മക്കളെ, ഇലകൾക്ക് എന്ത് നിറമാണ്? നല്ല പച്ച നിറമാണ് അല്ലെ. അപ്പൊ ഇലകൾക്ക് ഈ പച്ച നിറം നൽകുന്നത് ക്ലോറോഫിൽ അഥവാ ഹരിതകം എന്ന് പറയുന്ന ഒരു പിഗ്മെന്റ് ആണ്. ഇതേ പിഗ്മെന്റ് തന്നെയാണ് ഫോട്ടോസിന്തസിസിനും സഹായിക്കുന്നത്. എവിടെയാണ് ഈ ക്ലോറോഫിൽ അഥവാ ഹരിതകം കാണപ്പെടുന്നത്? നമ്മുടെ സസ്യകോശത്തിനകത്ത് ഒരു സെൽ ഓർഗനിലുണ്ട്, അതായത് ഒരു കോശാംഗമുണ്ട്. ഇതിന്റെ പേരാണ് ക്ലോറോപ്ലാസ്റ്റ് അഥവാ ഹരിതഗണം. ഈ ക്ലോറോപ്ലാസ്റ്റ് അഥവാ ഹരിതഗണത്തിനകത്താണ് ഈ പറഞ്ഞ ക്ലോറോഫിൽ അഥവാ ഹരിതകം എന്ന് പറയുന്ന ഒരു പിഗ്മെന്റ് കാണപ്പെടുന്നത്. ഓക്കെ, നമ്മുടെ സസ്യകോശം എടുത്താൽ അതിന്റെ ഉള്ളിൽ നല്ല പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഒരു സെൽ ഓർഗനൽ, ഒരു കോശാംഗമാണ് ഈ പറഞ്ഞ ക്ലോറോപ്ലാസ്റ്റ് അല്ലെങ്കിൽ ഹരിതഗണം. അപ്പം ഇതിന്റെ സ്ട്രക്ചർ നമുക്കറിയാം അല്ലെ. ഘടനാപരമായിട്ട് കുറേ ഭാഗങ്ങൾ വരുന്നുണ്ട്. എന്തൊക്കെയാടാ? നമ്മുടെ ഹരിതഗണത്തിന് ഇരട്ട സ്തരങ്ങളാണ് കാണപ്പെടുന്നത്, അതായത് ഡബിൾ മെംബ്രെയിൻ ഉണ്ട്. ഹരിതഗണത്തിനകത്തുള്ള ഫ്ലൂയിഡ് പാർട്ട്, അതായത് ദ്രാവക ഭാഗത്തിന് വിളിക്കുന്ന പേരാണ് സ്ട്രോമ. സ്ട്രോമ ഇതിനകത്ത് കോയിനുകൾ അടുക്കി വെച്ച പോലെയുള്ള മെംബ്രേനിയസ് സാക്സ് ഉണ്ട്, അതായത് സ്തരസഞ്ചികളുണ്ട്. ആ സ്തരസഞ്ചികളുടെ കൂട്ടത്തിന് വിളിക്കുന്ന പേരാണ് ഗ്രാന. അതിൽ ഓരോ സ്തരസഞ്ചയും നമ്മൾ വിളിക്കുന്ന പേര് തൈലക്കോയിഡ് എന്നാണ്. ഓക്കെ, തൈലക്കോയിഡ് എന്നാണ്. എവിടെയാണ് ക്ലോറോഫിൽ കാണപ്പെടുന്നത്? ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന ക്ലോറോഫിലൊക്കെ കാണപ്പെടുന്നത് നമ്മുടെ ഗ്രാനയിലാണ്. ഈ കാണുന്ന ഗ്രാനയിലാണ് ക്ലോറോഫിൽ പോലെയുള്ള പിഗ്മെന്റ്സ്, അതായത് വർണ്ണവസ്തുക്കൾ കാണപ്പെടുന്നത്. അപ്പം ക്ലോറോഫിൽ മാത്രമല്ല ക്ലോറോപ്ലാസ്റ്റിലുള്ള പിഗ്മെന്റ്, ക്ലോറോഫിൽ തന്നെ വിവിധ തരത്തിലുണ്ട്. ക്ലോറോഫിൽ എ ഉണ്ട്, ക്ലോറോഫിൽ ബി ഉണ്ട്, അതേപോലെ കെറോട്ടിനും സാന്തോഫിലും ഉണ്ട്. ഇതെല്ലാം ക്ലോറോപ്ലാസ്റ്റിലെ ഗ്രാനയിൽ കാണപ്പെടുന്ന പിഗ്മെന്റ്സ് ആണ്, അതായത് നമ്മുടെ ഹരിതഗണത്തിലെ ഗ്രാന ഭാഗത്ത് കാണപ്പെടുന്ന വർണ്ണവസ്തുക്കളാണ് ഈ പറഞ്ഞ ക്ലോറോഫിൽ എയും ക്ലോറോഫിൽ ബിയും കെറോട്ടിനും സാന്തോഫിലും. ഇവയ്ക്കെല്ലാം സൺലൈറ്റിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്, അതായത് നമ്മുടെ പ്രകാശത്തെ ആകിരണം ചെയ്ത് പ്രകാശ സംശ്ലേഷണം നടത്തുവാനുള്ള കഴിവ് ഇവർക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഫോട്ടോസിന്തസിൽ ഡയറക്റ്റായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ക്ലോറോഫിൽ എ മാത്രമാണ്. കാരണം ക്ലോറോഫിൽ എയ്ക്ക് മാത്രമേ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുള്ളൂ. അപ്പം മറ്റു വർണ്ണകങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ? മറ്റു വർണ്ണകങ്ങൾ സൺലൈറ്റിനെ അബ്സോർബ് ചെയ്തിട്ട് അത് നമ്മുടെ ക്ലോറോഫിൽ എയ്ക്ക് കൊടുക്കുന്നു, അതായത് മറ്റുള്ള എല്ലാം ഹരിതകം ബിയും കെറോട്ടിനും സാന്തോഫിലും എന്ത് ചെയ്യും? പ്രകാശത്തെ ആകിരണം ചെയ്ത് അവയെ ഹരിതകം എ ക്ലോറോഫിലേക്ക് കൈമാറുന്നു. എങ്കിൽ മാത്രമേ ക്ലോറോഫിലേക്ക് ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണം നടത്താൻ കഴിയുള്ളൂ. അതിനാൽ തന്നെ ഇവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് സഹായക വർണ്ണകങ്ങൾ അല്ലെങ്കിൽ ആക്സസറി പിഗ്മെന്റ്സ്. അതായത് ഫോട്ടോസിന്തസിസിന് ആവശ്യമുള്ള സൺലൈറ്റിനെ അബ്സോർബ് ചെയ്ത് അവയെ ക്ലോറോഫിൽ എ അഥവാ ഹരിതകം എയ്ക്ക് കൈമാറാൻ സഹായിക്കുന്ന വർണ്ണകങ്ങൾ, പിഗ്മെന്റ്സ്, നമ്മളെ ക്ലോറോഫിൽ ബി, കെറോട്ടിൻ, സാന്തോഫിൽ, ഇവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആക്സസറി പിഗ്മെന്റ്സ് അഥവാ സഹായക വർണ്ണകങ്ങൾ. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. ടിൽ ദെൻ, ടാറ്റാ.